സോ ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും വെൽക്കം ബാക്ക്. സോ ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഒരു ഫേസ് ക്യാം ഒക്കെ ഫേസ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. സംബന്ധം വെച്ചാൽ നമ്മുടെ ഗിവ് അവേ പരിപാടിയാണ്. ഗിവ് അവേ എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, എന്താണ് ഗിവ് അവേ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ള. പിന്നെ ഒരു ക്യു എൻ എയും ഇതെല്ലാം ഈ വീഡിയോ തന്നെയുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് ക്യു എൻ എയുടെ കാര്യം പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാണെങ്കിൽ, ജസ്റ്റ് കുറെ പേര് എന്നോട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് ലൈവില്. സോ ഞാൻ അപ്പം പറഞ്ഞു 1K അടിച്ചിട്ട് നമുക്ക് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതൊക്കെ ഞാൻ ക്യു എൻ എ വഴി ചെയ്യാം. ഓക്കെ, അപ്പൊ ക്യു എൻ എക്കുള്ള ചോദ്യങ്ങളെല്ലാം ഇതിന്റെ കമന്റ് ബോക്സിൽ തന്നെ ഇടുക. സോ ഇതിന്റെ കമന്റ് ബോക്സിൽ തന്നെയാണ് നമ്മൾ ഗിവ് അവേ നടത്തുന്നത്. ഓക്കെ, അല്ലാണ്ട് വേറെ അടുത്തും പോകുന്നില്ല. ഇതിന്റെ കമന്റ് ബോക്സിൽ തന്നെ നിങ്ങൾ ക്യു എൻ എ ഇടുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, എന്നോട് എന്താ ചോദിക്കാനുള്ള, സോ എല്ലാം കമന്റ് ബോക്സിൽ ഇടുക. ഞാൻ എന്തായാലും അതിന് റിപ്ലൈ വരുന്നതായിരിക്കും, റിപ്ലൈ വീഡിയോ ആയിട്ട് തന്നെ വരാം. അപ്പൊ ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കാനുള്ള എല്ലാം ചോദിക്കുക. പിന്നെ സോ ഇനി ആർക്കും ഒന്ന് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഗിവ് ആണ്. ഓക്കെ, ഗിവ് അവേ. സോ ഗിവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യുന്ന ഈ കമന്റ് ബോക്സ് വഴി തന്നെയായിരിക്കും. സോ ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് വഴി തന്നെയായിരിക്കും. അപ്പം ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇപ്പൊ എന്തെങ്കിലും ചോദിക്കാറുണ്ടെങ്കിൽ വേറെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവർ സോ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി, ഒരു ഹായോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഇമോജീസോ എന്തെങ്കിലും ഒക്കെ ഇട്ടാൽ മതി. സോ തെറി മാത്രം വിളിക്കാണ്ടിരിക്കുക, തെറിയെന്നുള്ളതിൽ. ഓക്കെ, അപ്പം എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടാൽ മതി, ഞാൻ കമന്റ് പിക്കർ വഴി നിങ്ങളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇങ്ങനെയാണ് ഗിവ് അവേ ആളെ സെലക്ട് ചെയ്യുന്നത്. സോ ഇനി എന്താണ് ഗിഫ്റ്റ്, എന്താണ് ഗിവ് അവേ ആയിട്ട് ഞാൻ തരുന്നതെന്ന്. സോ ഞാൻ എന്റെ മനസ്സിൽ ഞാൻ ഓൾറെഡി നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ലൈവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് തരുന്നതെന്ന്. സോ നമ്മുടെ തന്നെ ഒരു ടീഷർട്ട് ആയിരിക്കും, നമ്മുടെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ടീഷർട്ട്. സോ അതാണ് എന്റെ ഇപ്പം മൈൻഡിൽ കിടക്കുന്നത്. വേറെ കാരണം അതിന് ഇച്ചിരി ടൈം എടുക്കും, നമ്മുടെ തന്നെ ടീഷർട്ട് പ്രിന്റ് അടിച്ചെടുക്കണമെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. സോ നമ്മുടെ തന്നെ ലോഗോയും വെച്ച് നമ്മുടെ തന്നെ നെയിംസ് ഒക്കെ ഉള്ള ഒരു ടീഷർട്ട്, ഒത്തിരി ഓവറായിട്ടുള്ളതല്ല, ജസ്റ്റ് ഒരു ക്ലാസിക് രീതിയിലുള്ള ഒരു ടീഷർട്ട്, അതാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. സോ ഇല്ലെങ്കിൽ നോർമൽ ടീഷർട്ടോ അല്ലെങ്കിൽ ഒരു ഹുഡിയോ ആയിരിക്കും, ഹുഡീസോ ആയിരിക്കും തരുന്നത്. അപ്പം ഇതാണ് എൻ്റെ മൈൻഡിൽ ഇപ്പോൾ ഉള്ള ഒരു ഗിവ് അവേ സാധനം, ഇതായിരിക്കും ഉള്ളത്. അപ്പം എല്ലാവരും പങ്കെടുക്കുക. സോ കമന്റ് ബോക്സിൽ, ഇതിൻ്റെ കമന്റ് ബോക്സിൽ വഴിയാണ് സെലക്ട് ചെയ്ത്, നിങ്ങൾ കമന്റ് ഇടുക ഇതിൻ്റെ കമന്റ് ബോക്സിൽ. നിങ്ങൾക്ക് എന്നിട്ട് ഞാൻ കമന്റ് പിക്കർ വഴി സെലക്ട് ചെയ്യും. സോ ഇനി കമന്റ് രണ്ടാമത്തെ റൂള്, രണ്ടാമത്തെ, അതായത് ഗിവയുടെ രണ്ടാമത്തെ റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ആർക്ക് വേണേലും പങ്കെടുക്കാം ഗിവയിൽ, ആർക്ക് വേണേലും പങ്കെടുക്കാം. സോ ഈ വീഡിയോക്ക് ശേഷം സബ് ചെയ്യുന്നവർക്കാണേലും ഗിവയിൽ പങ്കെടുക്കാം. വിന്നറിനെ സെലക്ട് ചെയ്ത്, അതായത് ഈ വരുന്ന 8-ഓ 9-ഓ തീയതി ആയിരിക്കും, അതായത് ശനിയോ ഞായറോ ആയിരിക്കും, മാറ്റം ഉണ്ടോ അറിയത്തില്ല, ശനിയോ ഞായറോ, ഈ വരുന്ന ശനിയോ ഞായറോ. അപ്പം ഈ ശനിയോ ഞായറോ ദിവസങ്ങളിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. സോ ഇത്രയും ടൈമിൽ നിങ്ങൾക്ക് 50 പോയിന്റ്, അതായത് നമ്മുടെ സ്ട്രീം ലാബ്സിൽ, അതായത് പുതിയായിട്ട് വരുന്നവർക്ക് അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നവരാണെങ്കിലും, സോ 50 പോയിന്റ്സ് സ്ട്രീം ലാബ്സിൽ വേണം. സ്ട്രീം ലാബ് പോയിന്റ്സിൽ 50 പോയിന്റ്സെങ്കിലും വേണം. ഓക്കെ, അത് നിങ്ങൾക്ക് സ്ട്രീം കാണുമ്പോഴേ ഉള്ളൂ ആ പോയിന്റ്സ് കിട്ടത്തുള്ളൂ. സോ അപ്പോൾ നമ്മുടെ തന്നെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ തന്നെ വ്യൂവേഴ്സിനും വേണ്ടി മാത്രമേ ഉള്ളൂ ഈ ഗിവ് അവേ കിട്ടത്തുള്ളൂ. അതായത് വേറെ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്കും പെട്ടെന്ന് ഒരു ദിവസം വന്ന ഒരാൾക്കും കിട്ടുകയില്ല. സോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മൾ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കെ ഉള്ളൂ നമ്മളിത് കൊടുക്കത്തുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ പോലെ ഇനിയാണേലും നിങ്ങൾക്ക് പങ്കെടുത്ത് വിജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ശരിയായി നേരം വയ്ക്കുമ്പം അത്രയും ടൈമിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഏകദേശം 50 കിട്ടും, അതായത് 50 പോയിന്റ്സ് കിട്ടും, സിമ്പിളായിട്ട് കിട്ടും. സോ ഒറ്റ ലൈവ് കണ്ടാൽ തന്നെ 50 പോയിന്റ്സ് കിട്ടും. അപ്പം മാക്സിമം എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രൈസ് കിട്ടുന്നതായിരിക്കും. പിന്നെ ക്യു എൻ എയുടെ കാര്യം, ക്യു എൻ എ ഇതിനകത്ത് തന്നെ. സോ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ഇത്രേ ഉള്ളൂ സംഭവം. ക്യു എൻ എയുടെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ, ജസ്റ്റ് പേരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ എന്തായാലും സോ ക്യു എൻ എല്ലായിടത്ത് വായിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ വരുന്നതായിരിക്കും. അതും ഉടനെ തന്നെ ഉണ്ടാവും. സോ അതും വീഡിയോ ആയിട്ട് തന്നെ ഇട്ടേക്ക് ഞാൻ. പിന്നെന്താ, പിന്നെ സോ ഒരു ഒരുപാട് പേര് കോള് വിളിക്കുന്നുണ്ട്. സോ കോള് വിളിക്കാണ്ടിരിക്കുക, ഇൻസ്റ്റയിലാണ് കോള് വിളിക്കുന്നത്, എന്നാലും കോള് വിളിക്കാണ്ടിരിക്കാൻ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ കോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാൾ, കോൾ അങ്ങനെ എടുക്കുന്ന ഒരാളല്ല. സോ അപ്പം നിങ്ങൾ കോള് വിളിക്കാണ്ടിരിക്കുക, നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം. ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ റിപ്ലൈ വരുന്നതായിരിക്കും നിങ്ങൾക്ക്, ഏത് ടൈമിലും വേണമെങ്കിൽ മെസ്സേജോ ഞാൻ റിപ്ലൈ വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ അക്കൗണ്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് അക്കൗണ്ട് കളിക്കാൻ തരുമോന്ന്. സോ ഞാൻ എൻ്റെ അക്കൗണ്ട് ഇതുവരെ ഞാൻ ഒരാൾക്കും കളിക്കാൻ കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കത്തുമില്ല ആ ഒരു അക്കൗണ്ട്. സോ അതുമാത്രം ചോദിക്കാണ്ടിരിക്കുക, വേറെ ഒന്നും പറയാനില്ല. സോ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, വിൻ ചെയ്യുക. സോ എന്തായാലും
എല്ലാവരും പങ്കെടുക്കുക വിജയിക്കുക അത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എന്താ പറയുക, ബായ്. ഇന്നുപോലെ കൂടെ കൂടുന്നവരുണ്ടെങ്കിലും കൂടെ കൂടിക്കും. സോ നിങ്ങൾക്കും ഗിവ് അവേയിൽ പങ്കെടുത്ത് പ്രൈസ് വിൻ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ അപ്പം ഒരു ചെറിയ ബഫറിംഗ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല മഴയാണ്, അതിന്റെയാണ് ഈ ബഫറിങ് മൈൻഡ് ചെയ്യേണ്ടത് നമുക്ക്. അല്ലാണ്ട് ഇപ്പം നല്ല മഴക്കാലം കാരണം കൊണ്ട് നമുക്ക് മഴ ഇല്ലാത്ത ടൈമിൽ വീഡിയോ എടുക്കാൻ ഇച്ചിരി പാടായിരിക്കും, കാരണം മഴ ഇല്ലാത്ത ടൈം കുറവാണ്. അപ്പം നല്ല മഴയുടെ മഴയുള്ള കാരണം കൊണ്ടാണ് ആ ശബ്ദം കേൾക്കുന്നത്. സോ അത് മൈൻഡ് ചെയ്യേണ്ട, നിങ്ങൾ ബാക്കി പരിപാടി ചെയ്യില്ല, ഗിവ് അവേയിൽ പങ്കെടുക്കുക വിൻ ചെയ്യുക ഇതൊക്കെ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.